ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു ട്രാവൽ വ്ളോഗായിട്ടാണ് കേട്ടോ. അബുദാബിയിലുള്ള ഒരു ലക്ഷറി ഹോട്ടലിനായിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. ഈ ഹോട്ടലിനെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. $3.9 മില്യൺ ചിലവ് വന്നിട്ടുള്ളൊരു ഹോട്ടലാണ്. ഇങ്ങനെ ഒരുപാടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അബുദാബി കോർണേഷിലാണ് ഈ ഹോട്ടൽ വരുന്നത്. എമിറേറ്റ്സ് പാലസ് ഹോട്ടൽ എന്നാണ് പേര്. അപ്പോൾ എപ്പോഴും ഒന്നും ഇങ്ങോട്ട് വിസിറ്റേഴ്സിന് അലൗഡ് അല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് വരുന്നതായിരിക്കും ഒന്നും കൂടി നല്ലത്. ഇപ്പോൾ ചീഫ് ഗസ്റ്റുകളും പ്രൈം മിനിസ്റ്റേഴ്സൊക്കെ അങ്ങനെയൊക്കെ അക്കോമഡേറ്റ് ചെയ്യുന്ന ഒരു ഹോട്ടലാണ്. അതുകൊണ്ട് തന്നെ ചീഫ് ഗസ്റ്റുകളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ വിസിറ്റേഴ്സിന്, പുറത്തുനിന്നുള്ള വിസിറ്റേഴ്സിന് ഇങ്ങോട്ട് അലൗഡ് അല്ല. അപ്പോൾ ഇവിടെ അണ്ടർ പാർക്കിങ്ങിൽ നമ്മൾ പാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്രൗണ്ട് ഫ്ലോർ മാത്രമേ നമുക്ക് വിസിറ്റേഴ്സിനെ കാണാൻ അനുവദിച്ചിട്ടുള്ളൂ. മൂന്ന് വർഷത്തോളം വെച്ചിട്ട് പണിതൊരു ഹോട്ടലാണെന്നാണ് പറയുന്നത്. കാണുന്നതൊക്കെ ലക്ഷറി ഹോട്ടൽ തന്നെയാണ്. കോവിഡ് ആയതുകൊണ്ട് തന്നെ ഇവിടെ നിന്നും ആൾ കുറവാണ് കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ നല്ലോണം ആളുണ്ടാവലുണ്ട്. ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ട് നല്ലോണം ആളുണ്ടാവലുണ്ട്. വീക്കെൻഡിലൊക്കെ നല്ല ആളായിരിക്കും. ഇപ്പോൾ അതിൻ്റെ അകത്തേക്ക് 150 ആളോളം മാത്രം കടത്തി വിടുന്നുള്ളൂ. അതും ഒരാൾക്ക് 3 അവേഴ്സ് മാത്രം നിൽക്കാൻ പറ്റുള്ളൂ. ഭയങ്കര പ്രോട്ടോക്കോളൊക്കെ ആയിട്ട് നമ്മൾ ടെമ്പറേച്ചറൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് അകത്തേക്ക് കയറ്റി വിടുന്നത്. ഭയങ്കര ലുക്കായിട്ട് ഒരു ഗോൾഡൻ ടച്ച് കളർ വരുന്ന നല്ലൊരു അടിപൊളി എന്താ പറയാൻ പറ്റില്ല, അങ്ങനത്തെ നല്ല അടിപൊളി ഒരു അറ്റ്മോസ്ഫിയർ അതിനകത്ത്. നല്ല മ്യൂസിക്കൊക്കെ ആയിട്ട് 24 ക്യാരറ്റ് ഗോൾഡ് ഇട്ടിട്ടുള്ള വാട്ടറാണ് ഇട്ടത്. 200 ആണ് ഇതിൻ്റെ ദിറംസാണ് സ്റ്റാർട്ടിങ് ഇതിൻ്റെ റേറ്റ്. പിന്നെ ഇതൊക്കെ അതിൻ്റെ റൂമുകളാണ് കേട്ടോ. അങ്ങോട്ടും നമുക്ക് വിസിറ്റേഴ്സിന് അലൗഡ് അല്ല. 300ഓളം റൂം ഇവിടെ വരുന്നുണ്ട്. 1,055,000 ദിറംസാണ് ഇതിൻ്റെ റേറ്റ്. ഇപ്പോൾ കൊറോണ ആയതുകൊണ്ട് ചെറിയ എന്തൊക്കെ ഓഫർ ഉണ്ടെങ്കിലും ചെറിയ എമൗണ്ട് മാത്രമേ ഉള്ളൂ ഓഫറുള്ളൂ കേട്ടോ. 55,000 ആണ് ഇതിൻ്റെ ലാസ്റ്റ് എമൗണ്ടൊക്കെ വരുന്നത് ഓരോ റൂമിനും. അടിപൊളി ആംബിയൻസാണ്, ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ അവിടെ ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ലക്ഷറി ബ്രാൻഡഡ് ഷോപ്പുകളുണ്ട്. അതുപോലെ ഒരുപാട് ടീ ഷോപ്പുകളുണ്ട്. അവിടുത്തെ ഒരു പെർഫ്യൂം ഷോപ്പാണ് തോന്നുന്നത്. അടിപൊളി ആംബിയൻസാണ്. അതുപോലെ തന്നെ ഒരുപാട് ബ്രാൻഡഡ് പ്രൊഡക്ട്സൊക്കെ അവിടെ ഷോക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇതിൻ്റെ ഷോപ്പുകളാണ് കേട്ടോ. നല്ലോണം കോസ്റ്റ്ലിയാണ്. കാണാൻ വലിയ ഭംഗിയില്ലെങ്കിലും നല്ല റേറ്റ് ഉണ്ട് എല്ലാത്തിനും. ഇതവിടെ ഒരു ലേഡി ഇരുന്നിട്ട് മ്യൂസിക് വായിക്കണം കേട്ടോ. എപ്പോൾ ഇവിടെ വന്നാലും ഇതുപോലെ ഒരു ലേഡി ഇരുന്ന് വായിക്കണേ കാണാം. ആ കാണുന്നതൊക്കെ അവിടുത്തെ റെസ്റ്റോറൻ്റാണ്. ഇവിടുത്തെ റെസ്റ്റോറൻറ്റിലൊക്കെ ടീയിലായാലും സ്നാക്സിലൊക്കെ ആയാലും ഒരു ഗോൾഡൻ ടച്ച് ഉണ്ടാകും, നേരത്തെ വെള്ളത്തിൽ കാണിച്ച പോലെ തന്നെ. ഈ കാണുന്ന കോർണേഷാണ്. ഇവിടുന്ന് നല്ലൊരു വ്യൂ ഉണ്ട് ഇവിടുന്ന് കോർണേഷിലോട്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ട് എൻട്രിങ് ഇല്ല കേട്ടോ. ഇവിടെ ബോളിവുഡും മലയാളം മൂവീസൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ഹോട്ടലിൽ. പിന്നെ ഈ കാണുന്നത് ഒരു ജാപ്പനീസ് ടീ ഷോപ്പാണ്. ഇവിടുത്തെ
ഇവിടുത്തെ ഷെയ്ഖ് മുഹമ്മദിന് ഗിഫ്റ്റ് കൊടുത്താണെന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇവിടെ ഒരു ജാപ്പനീസ് ലേഡി വന്നിട്ട് അവരുടെ ടീ ഉണ്ടാക്കണമൊക്കെ കാണിച്ചു തരും. അവിടെ ഇരുന്നിട്ട് നമുക്കൊക്കെ പോയിരുന്ന് കാണാം. കോവിഡ് ആയതുകൊണ്ടാണ് അതൊന്നും ഇവിടെ ഇല്ലാത്ത കേട്ടോ. ഒരുപാട് ഷോപ്പായാലും ഓപ്പണൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ മറ്റൊന്നാണ് ഇവിടുത്തെ വാഷ്റൂം. അടിപൊളിയാണ് ഇവിടുത്തെ വാഷ്റൂം. നമ്മൾ ഇവിടത്തെ വന്നിട്ട് ഇതിൻ്റെ അകത്തൊക്കെ ഒന്ന് ജസ്റ്റ് കയറിയാണെങ്കിൽ ഭയങ്കര നഷ്ടമാവും കേട്ടോ. ഭയങ്കര ഒരു ലുക്കാണ് ഇതിൻ്റെ അകത്ത്, ഒരു റോയൽ ടച്ച് ലുക്കാണ്. അപ്പോൾ പൊതുവെ ടിഷ്യൂ ആണ് ഉണ്ടാവില്ല, ഇവിടെയൊക്കെ ടർക്കിയാണ് കേട്ടോ, ഡ്രൈ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള. ഇത് ഈ ഹോട്ടലിനെ തന്നെ പിക്ചർ വെച്ചിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കാർപ്പറ്റാണ് കേട്ടോ. അവിടുത്തെ ഷോക്ക് വേണ്ടിയിട്ട് ഒന്ന് തൂക്കിയിട്ടേക്കാണ്. ഈ ഹോട്ടലിനെ 3ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അതിൽ ഒരു ഭാഗം മാത്രമേ നമുക്ക് പുറത്തുനിന്നുള്ള വിസിറ്റേഴ്സിന് കാണാൻ അനുവദിച്ചിട്ടുള്ളൂ. അതന്നെ ഉണ്ട് ഒരുപാട് നടന്ന് കാണാൻ. മറ്റുള്ള ഭാഗമൊക്കെ റെസിഡൻഷ്യൽ ഏരിയ ആണ്, അതുകൊണ്ട് തന്നെ അങ്ങോട്ട് സെക്യൂരിറ്റി ആണ് അങ്ങോട്ടൊക്കെ. ഇതൊക്കെ ഇവർക്ക് കിട്ടിയിട്ടുള്ള അവാർഡ്സാണ് കേട്ടോ. ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് ഉണ്ട്, വേൾഡ് റെക്കോർഡ് അച്ചീവ്മെൻറ്റ്സ് ഒക്കെ ഇവർക്കുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ചൊക്കെ കണ്ട് പുറത്തൊക്കെ ഇറങ്ങി കേട്ടോ. അപ്പോഴത്തേക്കും നല്ലോണം നേരം വൈകിയിരുന്നു. നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി അറ്റ്മോസ്ഫിയർ ആയിരുന്നു കാണാൻ. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയിട്ട് നല്ലൊരു ആംബിയൻസ് ആണ്. അപ്പോൾ അബുദാബിയൊക്കെ വിസിറ്റ് ചെയ്യുന്നവർ എന്തായാലും വന്ന് കാണണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇനി അടുത്തൊരു നല്ല അടിപൊളിയൊരു കണ്ടൻ്റായിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.